ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. ശർമ്മിഷ്ഠയുടെ ദാസ്യം. വിണ്ണവരതു കാലം പോരിന് കോപ്പിട്ടൊക്കെ ചെന്നിതു വൃഷപർവ തന്നെ രാജ്യത്തിങ്കൽ കോട്ട തന്നെ പുറത്തടുത്തു വലിയൊരു കാട്ടിൽ ചെന്നിരുന്നപ്പോൾ കാണായിതെല്ലാവർക്കും. കണ്ടാലത്രയും നല്ല കന്യകാജനമൊക്കെ തണ്ടലർ പൊയ്ക തന്നിൽ കളിച്ചിടുന്നിതെല്ലാം. കണ്ടവാർ കുഴലികൾ അപ്സര സ്ത്രീകളെക്കാൾ കണ്ടാൽ നല്ലവരിങ്ങുമുണ്ടോ മറ്റെന്നു തോന്നി. വസ്ത്രങ്ങളടിച്ചതിൻ തീരത്തു വച്ചും കളഞ്ഞത്യന്തം മതിമറന്നിങ്ങനെ കുളിക്കുമ്പോൾ ചൂതസായകമേറ്റു വാസവനത് കണ്ടു. ചൂതുവാമുലമാരിൽ കൗതുകമുണ്ടായി വന്നു. കാണണം ഇവരുടെ മന്മഥഗൃഹമെല്ലാം നാണിച്ചു പോകുമല്ലോ നാമങ്ങു ചെല്ലുന്നേരം. വായുവായി ചമഞ്ഞവൻ പൊയ്കതൻ കരച്ചെന്നു മായയാ പുടവകൾ വാരി അങ്ങോട്ടിങ്ങോട്ട് ധൂളിപ്പിച്ചതു കണ്ടു. വേഗത്തിൽ കന്യകമാരോളത്തോടൊരുമിച്ചു വേഗത്തിൽ കരേറിനാർ. ആരുമില്ലടുത്തെന്നു കൽപ്പിച്ചു തന്നെയവർ ദൂരെ പോയൊരു വസ്ത്രമോടിച്ചെന്നെടുത്തപ്പോൾ കണ്ടിവാർ കുഴലാരെ കണ്ടു കൗതുകം പൂണ്ടോരണ്ടർനായകൻ താനും മിണ്ടൽ പൂണ്ടിതുലോ. പുണ്ടരീകേഷു പരവശമാനസനായാനഖണ്ഡലൻ താനും പരിഖണ്ഡിത ധൈര്യത്തോടും ഇന്നല്ല യുദ്ധത്തിനു പോകനാമെന്നു പറഞ്ഞിന്ദ്രാദിദേവഗണം തമ്മുടെ പുരിപുക്കാർ. ധൂളിയെ പിന്നെ എങ്ങും കാണാഞ്ഞ നേരം അവർ കൂളികൾ കാളിയുമായി പോകയെന്നോർത്തു ഭീത്യ തങ്ങൾക്കുള്ളൊരു വസ്ത്രങ്ങളെടുത്തുകൊണ്ടങ്ങോട്ടിങ്ങോട്ടു നോക്കി ഉടുത്തിയേടുന്നേരം സുന്ദരി ദേവയാനി തന്നെ പുടവയും അന്നേരം അറിയാതെ സംഭ്രമം കൊണ്ടു ബലാൽ ചെന്നെടുത്തുടുത്തിതു ശർമ്മിഷ്ഠ. അതു കണ്ടു നിന്നൊരു ദേവയാനി ചൊല്ലിനാളതു നേരം, എന്നുടെ വസ്ത്രമല്ലോ നീ ഉടുത്തതുമെടോ, നിന്നുടെ വസ്ത്രം ഇതാ മറ്റേതു തന്നിടണം എന്നതു കേട്ടില്ലെന്നു ഭാവിച്ചു ശർമ്മിഷ്ഠയും തന്നെ സഖികളുമായി നടന്നിടും നേരം പിന്നാലെ ദേവയാനി ചെന്നാളിതരുതല്ലോ, തന്നീടുകന്റെ വസ്ത്രം മറ്റേതു തരാമല്ലോ, ഞങ്ങൾക്കു നിങ്ങളുടെ പുടവയുടുക്കരുതിങ്ങു തന്നീട വേണം എന്നതു കേട്ട നേരം ശർമ്മിഷ്ഠ കോപത്തോടെ ചൊല്ലിനാൾ, അടങ്ങു നീ, നിൻ മഹിമകളെല്ലാം ഞാൻ അറിഞ്ഞിരിക്കുന്നു. എന്നുടെ അച്ഛൻ തന്റെ കാരുണ്യം ഉണ്ടാകയാൽ ഇന്നേറെ ഞെളിയുന്നു നീ എന്നതറിഞ്ഞാലും. നേരിയ പുടവയും കുറിയും കോപ്പുമെല്ലാം ഏറെ നീ തിളക്കിലോ പോകേണം മറയത്തു, വേണമെന്നാകിലതു മുടുത്തു പോന്നിടു നീ, ഞാനിപ്പോൾ ഇത് വിഴുത്തിയിടുകയില്ല എന്നും. ഇത്തരം അധിക്ഷേപിച്ചത്രയും ഭർഷിക്കയാൽ ഉൾത്തളിരിൽ ഇരുവർക്കും ചീറിയോരനന്തരം ദുഷ്ടത പെരിയ ശർമ്മിഷ്ഠയും സഖിമാരും പെട്ടെന്നങ്ങൊരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടാർ. പുത്രിയെ കാണാഞ്ഞതി ദുഃഖം പൂണ്ടൊരു ശുക്രൻ അത്തൽ പൂണ്ടുര ചെയ്തു ധാത്രിയോടതു നേരം, കണ്ടീല കുളിപ്പാനായി പോയൊരു മകളെ ഞാൻ, കണ്ട കാവുകൾ തോറും നീ ചെന്നു തിരയണം,
അന്നേരം അവൾ നീളത്തിരഞ്ഞു തുടങ്ങിനാൾ. അന്നല്ലോ യയാതിയും ചെന്നിതു നായാട്ടിനായി. ഭൂപതി ദാഹം കൊണ്ടു പാനീയം തിരയുമ്പോൾ കൂപം നിർജ്ജലം ചാരത്താമാറു കണ്ടാൻ. അതിൽ കാണായി മിന്നൽ പോലെ കന്യകാരത്നം തന്നെ. ക്ഷോണീപാലകൻ താനുമെടുത്തു കരേറ്റിനാൻ. കോപവും അസൂയയും പ്രീതിയും വിനയവും ഭൂപതി തന്നിൽ അനുരാഗവും വിറയലും പ്രേമവും മന്ദാക്ഷവും ബാഷ്പവും പ്രലാപവും കാമതാപവും കമനീയ വേഷവും ഉള്ളിൽ പേടിയും അഭിമാനഹാനിയും ദുഃഖങ്ങളും കൂടി നിന്നിടുന്നൊരു കന്യക തന്നെ കണ്ടു കൂടലർ കുലകാലനായ മന്നവൻ ചൊന്നാൻ. പാടലാധരി കുലമൗലിമാലികേ ബാലേ നിർമ്മലേ നിരൂപമശീലേ ചൊല്ലെന്നോടിപ്പോൾ നിന്മനോ ദുഃഖത്തിൻ്റെ മൂലവും പിന്നെ നിന്റെ ഗോത്രവും പേരും തവ താതനാരെന്നും പരമാർത്ഥം ചൊല്ലമ്മയാരാകുന്നതെന്നുമെല്ലാം. കൂപത്തിൽ വീണുപോവാൻ എന്തവകാശമെന്ന് ഭൂപതി ചോദിച്ചപ്പോൾ കന്യകതാനും ചൊന്നാൾ. അസുരാചാര്യനായ ശുക്രന്റെ മകൾ ഞാനോ മധുരാകൃതേ ദേവയാനി എന്നല്ലോ നാമം. കൂപത്തിൽ വീഴ്വാനുള്ള കാരണം അതും ചൊന്നാൾ. താപസകുലപര ബാലികയതു നേരം പുഞ്ചിരി കലർന്നവൾ കുമ്പിട്ടു നിന്നു ചൊന്നാൾ. എൻ ചെവികളും ഇപ്പോൾ ഒന്നിനുണ്ടുടറുന്നു. കൂപത്തിൽ പതിതയായി താപത്തിൽ മുഴുകുമെന്നാപത്തു കെടുത്തൊരു മാനുഷനായ ഭവാൻ ആരെന്നറികയിലാഗ്രഹമുണ്ടു പാരം നേരെ ചൊല്ലുക വേണം എന്നതു കേട്ടു നൃപൻ മന്ദഹാസവും ചെയ്തു കന്യകാരത്നമായ സുന്ദരി തന്നോടനുനന്ദിച്ചു ചൊല്ലിയിടിനാൻ. അഹിതകുലകാലനാകിയ നരവീരൻ നഖുഷൻ തൻ്റെ മകനാകിയ യയാതി ഞാൻ. അതു കേട്ടൊരു ദീർഘശ്വാസവും പൂണ്ടു ചൊന്നാൾ. മതിനേർമുഖിയാളാം ദേവയാനിയുമപ്പോൾ കുറ്റമില്ലേതും എൻ്റെ കൈപിടിച്ചതിനി മറ്റൊരു പുരുഷനെ കൊള്ളരുതെന്നേയുള്ളൂ. വിധിച്ച വണ്ണം തന്നെ വേട്ടുകൊള്ളുക വേണ്ടു. വിധിച്ചതൊടിഞ്ഞുണ്ടോ വരുന്നു നിരൂപിച്ചാൽ. എന്തിനു താതൻ എന്നോടിത്തരം പറയുന്നു? ബന്ധുശത്രുദാസീന ഭേദമൊട്ടറിവൻ ഞാൻ. മഹിമയില്ലാ കുലമാകാ വൃത്തിയും പോരാ. സഹിയാ ശീലവുമെന്നുള്ളിലുള്ളവരുടെ ഗൃഹത്തിലിരിക്കയിൽ മരിക്ക തന്നേ നല്ലു. സഹിച്ചിടുമോ നിന്ദാവചനാദികളെല്ലാം? പാപികളോടുകൂടെ വസിക്കുന്നവർക്കും പാപമേയുണ്ടായി വരൂ കേവലം അറിഞ്ഞാലും. ശുക്രനും ദേവയാനിയാകിയ പുത്രിതാനും യുക്തികൾ പറഞ്ഞതു വിസ്തരിച്ചുര ചെയ്യിൽ എത്രയും പെരുപ്പമുണ്ടക്കഥയിരിക്കട്ടെ. യുക്തികൾ മുട്ടി ശുക്രൻ തനിക്കു നീതി കൊണ്ടും എൻ മകളോടുകൂടെ ഞാൻ എന്നു കൽപ്പിച്ചുടൻ അമ്മുനി വിഷപർവ്വതന്നോട് യാത്ര ചൊൽവാൻ ചെന്നപ്പോൾ അവസ്ഥകൾ അസുരാധിപനറിഞ്ഞെന്നാൽ വേണ്ടുന്നതെന്നപ്പോഴേ കാൽക്കൽ വീണു. എന്നുടെ മകൾ കൂടാതിവിടെ ഇരിക്കയിൽ ഇന്നവൾ വരുന്നാകിൽ മറ്റൊന്നും വേണ്ടതില്ല. അന്നേരം അസുരേന്ദ്രൻ താൻ തന്നെ ദേവയാനി തന്നെ കാൽക്കൽ വീണാൻ കാത്തുകൊള്ളുന്നു തന്നെ. എങ്കിലോ നിന്റെ മകളാകിയ ശർമ്മിഷ്ഠയും മംഗലാംഗികളാകും 1000 ദാസിമാരും ഇന്ന് തൊട്ടിനി മേലിൽ എന്നുടെ ദാസികളായി എന്നോടുകൂടെ തന്നെ ഞാൻ ചൊല്ലുന്നതും കേട്ടു വാഴുകിൽ
ഞാനോ കൂടെ പോരാമെന്നറിഞ്ഞാലും ദോഷങ്ങളറിയാതെ ചെയ്തവ സഹിച്ചിടാം. അപ്പോഴേ വൃഷപർവാവായ അയച്ചാൻ മകളെയും അപ്പുരിക്കുഴലാളും അപ്പോഴേ പോന്നു വന്നാൾ. ദാസികളായിരവും ഞാനും നീ ചൊല്ലും വണ്ണം ദാസികളെന്നു കാൽക്കൽ വീണിതു ശർമ്മിഷ്ഠയും. ബ്രഹ്മചര്യത്തോടിരുന്നിടുക 1000 നിർമര്യാദം ചെയ്തതിൽ പ്രായച്ചിത്താർത്ഥമെന്നാൾ. ശുക്രനും പുത്രിതാനും ദൈത്യരാജനും പുനർക്കാമ്പു തെളിഞ്ഞകം പുക്കിതു രാജ്യം തന്നിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം